Hello everyone. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഖത്താറ കൾച്ചറൽ വില്ലേജിന്റെ ബിൽഡിംഗ് സൈഡും ബീച്ച് സൈഡും ഒക്കെ കുറേ നമ്മളൊരു പ്രീവിയസ് വ്ലോഗിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഓൾറെഡി ഇവർ കടൽ നികത്തിയ സ്ഥലമാണ് ഇപ്പോൾ ഖത്തർ എന്നൊക്കെ പറയുന്നത്. ഇവിടെ തന്നെ കടൽ നികത്തിയെടുത്ത ഒരു കുന്നും പിന്നെ അതേ കണക്ക് ഒരു നല്ലൊരു ഗ്രീനറി ഒക്കെ ആയിട്ട് ഒരു അടിപൊളി ഒരു പാർക്ക് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഭയങ്കര ഭംഗിയുള്ള സ്ഥലമല്ലേ? എവിടെ ഈ ചെടികൾ നോക്ക്. നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ആക്ച്വലി നല്ല ചൂടായിരുന്നു. കാരണോ? അപ്പൊ നമ്മള് ഇപ്പൊ കാർ ഇവിടെ പാർക്ക് ചെയ്തേക്കുന്നത് സത്യത്തിൽ ഒരു കുന്ന് പോലെ ഇങ്ങനെ കയറി വന്നിട്ട് അതിന്റെ ഒരു ഏറ്റവും ടോപ്പല്ല, എന്നാലും നമ്മൾ ഒരു റിങ് കണക്ക് വന്നു കഴിഞ്ഞു. അതെ അതെ. അത് കഴിയുമ്പോഴത്തേക്കും ആണ് ഇവിടെ ഇങ്ങനെ പാർക്ക് കണക്ക്. ഇനി ഇതും നമുക്ക് ചുറ്റി പോവാൻ പറ്റും ഈ റോഡ് വഴി. പക്ഷെ നമ്മൾ എന്തായാലും നടക്കാം. ഓക്കെ, നമുക്ക് ആദ്യം ഇങ്ങോട്ട് പോകാം. എങ്ങോട്ട്? ഇവിടെയുള്ള കിളികളുടെ ശബ്ദം എവിടെ? നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ 5 വർഷമായി ഖത്തറിൽ. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അമ്മ ഇപ്പോൾ ഫസ്റ്റ് ടൈം അല്ലേ? മരങ്ങൾ നോക്കടാ, കുറെ കിളികളൊക്കെ. എടി അമ്മ UK-ലില്ലേ? UK-ല് ഇതേ കണക്കാണ്, ഇതേ കണക്കാണ് പാർക്കുകൾ. എല്ലാ സിറ്റിയിലും ഇതേ കണക്ക് അതിൻ്റെ പാരലായിട്ട് തന്നെ പാർക്കുകളുണ്ട്, ഭയങ്കര ഭംഗിയായിട്ട്. ഒരു കിളി ഇരിക്കുന്നുണ്ട്. എന്താ, മൈനയാണോ? ആ മൈനയാണ് കേട്ടോ. നിന്റെ ചിത്തിര. എവിടെ പോന്ന്? ഭയങ്കര വലുതായിട്ടോ ഈ പാർക്ക്, ഒരുപാടുണ്ട്. ഇത് നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഈ ബിൽഡിങ്സും ഇതും ഈ കുന്നും ഈ മലയെല്ലാം ഇവര് കടല് നികത്തി ഉണ്ടാക്കിയത്. കടലായിരുന്നു. പൈനല്ല, പൈൻ ഫോറസ്റ്റ് അല്ല ഇത്. എൻ്റെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ചെടിയാണൊക്കെ ഉള്ളത് അല്ലേ? ഇതൊക്കെ ഈ ചൂടത്ത് എങ്ങനെ വരുന്നത്? എന്താ എനിക്ക് 1 മാസം കൂടെ കഴിയുമ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് നല്ല. പക്ഷെ എനിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉള്ള ചൂട് ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇല്ലല്ലോ. ബീച്ചാണോ? ഇരുട്ടുന്നതിന് മുമ്പ് വണ്ടി എവിടെ ഇട്ടാൽ നല്ല ഓർമ്മയുണ്ടോ? വണ്ടി ആ കുന്നിന്റെ മേലിലായിട്ടോ ഇട്ടേക്കുന്നത്. അതിന്റെ മേലിലേക്ക് കയറാനുള്ള സ്ഥലമുണ്ട്. ഇതെങ്ങനെ ബീച്ച് ആ സൈഡിൽ വന്ന് എത്ര മൈനെ നോക്കി. ഇവിടെ ആൾക്കാരൊക്കെ വന്നത് കണ്ടോ? അത് ഒമാനിൽ നിന്നുള്ളവരാണ് വന്നത്. എത്ര മൈനെ നോക്കി. ഇവിടെ മൈനേനെ വളർത്തുന്നതാണോ? എന്താ കിട്ടുന്നുണ്ടോ അതിന്? മൂന്നെണ്ണത്തിൽ കൂടെ പറഞ്ഞോ. നമ്മളന്ന് രാത്രി വന്നപ്പോ ഈ കിളിയുടെ സൗണ്ടും ചീവിടിന്റെ സൗണ്ടൊക്കെ കേട്ടായിരുന്നു. അന്ന് ചീവീന്റെ സൗണ്ട് എനിക്ക് തോന്നുന്നു ഖത്തറിൽ ആദ്യമായിട്ട് ചീവീന്റെ സൗണ്ട് കേട്ടു. എനിക്ക് തോന്നുന്നു ചീവീന്റെ സൗണ്ട് മിക്കവാറും ഇവർ ഇതായിരിക്കും. അറിയാൻ പറ്റത്തില്ല. അന്ന് നമ്മൾ ഈ കിളിന്റെ കേട്ടപ്പോഴും വിചാരിച്ചത് ഒരു സ്പീക്കർ. കാര്യം നമ്മൾ ഒരു പാർക്കിൽ പോയപ്പോൾ ഭയങ്കര ഇതുപോലത്തെ സൗണ്ട് ആയിരുന്നു. അപ്പൊ നോക്കുമ്പോണ്ട് ഇത് വെച്ചേക്കുമായിരുന്നു സ്പീക്കർ, മരത്തിന്റെ ഒക്കെ സ്പീക്കർ. അത് AC പാർക്കില് വാക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ കിളികളുടെ ശബ്ദം സ്പീക്കറിൽ കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ വിചാരിച്ചു ഇവിടെ അതാണോ, പക്ഷെ ഇവിടെ അതല്ല. എനിക്ക് നാട്ടിലൊക്കെ ഈ ചെടി നോക്ക്. എവിടെ മണമുണ്ടോ? ഭയങ്കര വലുതായിട്ടോ ഈ പാർക്ക്. വാ നമുക്ക് ബീച്ചിനെ അങ്ങോട്ട് പോവാം. അമ്മോ സർപ്രൈസിങ് ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ കടലായി.
കടലിനടുത്ത് എത്താൻ പറ്റുവാണ്. മരം നോക്ക്. വെറൈറ്റി മരങ്ങളൊക്കെ നമ്മൾ സാധാരണ ഇവിടെ റോഡിൽ വേപ്പും പിന്നെ എന്താ കണ്ടിട്ടുള്ള വേപ്പാന്ന് തോന്നുന്നു കൂടുതലും കണ്ടിട്ടുള്ള. ഈ ചെടി കണ്ട ഇത് ഇത് ആലാണോ? ഇത് വട്ടയിലാണോ? മറ്റേ ഇലയപ്പം ഉണ്ടാക്കുന്നയാ? ആളുടെ വട്ടയില വലുതല്ലേ? ഇതേത് മരോ? മൃഗങ്ങളും കൂടെ ഉണ്ടായിരുന്നത്. ഇത് ഫോറസ്റ്റ് ആയല്ലേ? സൺസെറ്റ് ആണോ അവിടെ? യെസ്. ഇല്ല, കടല് തന്നെ ഡയറക്റ്റ്. നമുക്ക് ക്രോസ് ചെയ്യാനുള്ള വകുപ്പ് കാണും. അമ്മു എവിടെ പോണ്? ഇത്രയും വലിയ പോക്കല് ഇപ്പൊ നമ്മളും വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. എനിക്കൊന്ന് ചൂടായ, പക്ഷെ ഇവിടെ ചൂട് കുറവുണ്ട് അല്ലേ? അയ്യോ, നമ്മൾ കടലിനടുത്ത് എത്തി. റോഡല്ല, റോഡാണോ? ആ ശരിയാ, റോഡ് കഴിഞ്ഞിട്ടാ. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാ ഓ, ഇത് നമ്മൾ അകത്തൂടെ പോകുന്ന റോഡാണോ? പാർക്കിംഗ് ഉണ്ടോ ഇവിടെ? സ്ഥലം നോക്ക്. ഇറങ്ങാൻ പറ്റത്തില്ല അല്ലേ? ഇതേതാ ഹോസ്പിറ്റലാ? അറിയില്ല. അവിടെ ഒരു ബ്രിഡ്ജൊക്കെ കാണുന്നുണ്ട്. അവിടെ ഏതാ ഹോട്ടലുണ്ടെന്ന് തോന്നുന്നു. കുട്ടി ഓടി കളിക്കുന്നുണ്ട്. ഫുള്ള് മൈനല്ലേ? ബാ തിരിച്ചിറങ്ങാം. എന്താ എവിടെ? ആ ഇതില് കയറാൻ പറ്റുമോ? നല്ല ഗ്രിപ്പ് ഉണ്ടല്ലോ. കയറണോ? അറിയില്ല. ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോ ഇറക്കമായിരുന്നേ, ലൈറ്റൊക്കെ വെച്ചിട്ട്. അങ്ങോട്ട് കയറുമ്പോ കേട്ടോ അമ്മു കഷ്ടപ്പെടുക. ആ മരം നിൽക്കുന്ന നോക്കട്ടെ. എല്ലാ മരം ഉണ്ട് കേട്ടോ. ഇത് ലോകത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്നും കുറെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് മരങ്ങൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഏത്? ആ ഇത് ഭയങ്കര വലുതാ. ഇതാണ് അപ്പുറ സൈഡും പിന്നെ ഇടത്തോട്ട് മരത്തോട്ടും ഒക്കെ ഇല്ല. നമ്മള് ഫുള്ള് നടന്ന് കണ്ടില്ലല്ലോ. എന്നിട്ട് വണ്ടി കണ്ടുപിടിക്കാൻ പാടുവിടുമെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ആ മരം കാണും. പറ്റത്തില്ലേ? ഏതല്ലേ? ഈ ഫസ്റ്റ് നിൽക്കുന്നോ? ആ ഒരു പന്നിപ്പൂ കണക്ക് വരുന്നതാണോ? ഒരു നീളത്തിൽ പിങ്ക് കളർ. അത് തന്നെ, റെഡിൽ ഇങ്ങനെ നീളത്തിൽ നല്ല ഭംഗിയുള്ള. അതിൻ്റെ സ്കൂളിലുണ്ടായിരുന്നു. ആ നമ്മളെ വണ്ടി ഇവിടുന്ന് കാണാം. ദൂരെ ഫുള്ള് വെള്ളക്കാറുകളാ. ഇതെന്തോ ഇത് ഉറക്കം തോന്നി ചെടിയാണ്. തട്ടാവാടിയല്ല ഉണ്ടോ? ഇവിടെ വരാത്ത എന്താണെന്നോ റീസൺ? ഇവിടെ നമുക്ക് ദൂരം ആയണ്ടായിരിക്കും അല്ലേ? അല്ല, നമ്മള് എല്ലാരും താഴെ വന്നിട്ട് അത് കണ്ടിട്ട് അങ്ങ് പോകും. ഇതിന്റെ മുകളിൽ ഒരു റിസോർട്ട് ഉണ്ടെന്നോ അത് അവിടെ ബുക്ക് ചെയ്താലേ ഇങ്ങോട്ട് കയറ്റുള്ളൂന്നൊക്കെയാണ് എന്റെ വിചാരം. അതെ അതെ, എന്റെ വിചാരം അതായിരുന്നു. അതാണെങ്കിൽ ആ റിസോർട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു താജ്മഹൽ കണക്കിരിക്കും. കയറുവാണെങ്കിൽ മിനിമം എനിക്ക് തോന്നുന്നു 25,000-30,000 ഒരു ദിവസത്തേക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറേ ഇല്ല. സാറേ വാ, ഈ ചെടിയല്ലേ അമ്മ നോക്കടി. നീ എന്താ പറയുന്ന? ഇഷ്ടപ്പെട്ടോ ഈ സ്ഥലം? ആൾക്കാർ വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ രാത്രിയൊക്കെ. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നു ബാർബിക്കോ അങ്ങനത്തെ പരിപാടി ഒന്നും പറ്റത്തില്ല. കാര്യം ഇത്
ഇത് കത്തി കയറും. അത് കണക്ക് ചൂടല്ലേ, അത് കണക്ക് ഭയങ്കര എന്താ പറയുക, ഭംഗിയും പോവും. അതെ, കാറിൽ കയറിയിട്ട് കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോയി നോക്കാം. അമ്മ നീ എടുക്കുക വണ്ടി പ്ലീസ്, ഞാൻ ഷൂട്ട് ചെയ്യാൻ കുറച്ച്. ഓക്കെ, കാറിൽ കയറിയിട്ട് ഫ്രണ്ടിലോട്ടുള്ള കുറച്ച് കാഴ്ചകളും. ഇതിനകത്ത് റിസോർട്ടിൽ കയറാൻ പറ്റൂല, റിസോർട്ട് ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ. പേടിച്ചു പോയി ഞാൻ. ബാ, ഈ പൂ ഉണ്ടാടാ, ലാൻഡ് ക്രൂസർ ഇറങ്ങി വരുമോ? പാമ്പോൽ ഇതൊരു കയറാൻ പറ്റൂല. അപ്പൊ ഇതൊരു കയറാം. ആ, ഏത് ഈ പൂവോ? എൻ്റെ വീട്ടിൽ ഉണ്ടോ? ഇത് ഈ മരം ഒടിഞ്ഞു കിടക്കുവാണോ? അതെ, അങ്ങോട്ട് ഞാൻ ഇരിക്കുന്നത്. നമ്മൾ ഈ മരങ്ങൾ ഈ ഖത്തറിൽ കാണുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര അത്ഭുതമുള്ള കാര്യമാണ് അല്ലേ അമ്മ? അത് ഗൾഫിലുള്ള എല്ലാവർക്കും അറിയാം. നിന്റെ അഭിപ്രായം എന്തോ? ഞാൻ പറഞ്ഞാല് ഇത് ഈ സംഭവം നമ്മൾ റോഡിൽ നിന്ന് പോകുമ്പോഴത്തേക്ക് ഇതൊരു വലിയൊരു പേൾ ഖത്തറിലേക്ക് പോകുന്ന വഴിക്ക് ഇരിക്കുന്ന ഒരു മെയിൻ സംഭവമാണ് കേട്ടോ ഖത്തർ എന്ന് പറയുന്നത്. റോഡിൽ കൂടെ പോകുമ്പോൾ ഈ കുന്നിങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാൻ നമ്മൾ രണ്ടും വിചാരിച്ചത് പ്രൈവറ്റ് റിസോർട്ടാണ്, പക്ഷെ ഇത് എല്ലാവർക്കും വരാൻ പറ്റുന്ന സ്ഥലമാണ്. പോലീസൊക്കെ പോകുന്നു. ഡസ്റ്റ്ബിൻ്റെ കളറുണ്ട് അവിടെ, പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്, മേലിലൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ടോ. ഇതുവഴിയാണ് കയറി വരുന്നത്. ഇതുവഴി കയറി വന്ന പക്ഷേ ഈ റോഡ് കണ്ടോ, ഇതൊരു ഒരു സ്റ്റോൺ കണക്കുള്ള ഒരു ടൈലായിട്ടേക്കുന്നത്, യൂറോപ്പിലെ കണക്ക്. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് വണ്ടി പോകുമ്പോൾ ഭയങ്കര കുലുക്കോ. നമ്മളങ്ങനെ ഇവിടുന്ന് വണ്ടി എടുക്കുകയാണ്. ക്യാമറ ഉണ്ടോ? വലിയ സീനില്ല. ക്യാമറയുടെ ഓട്ടോമാറ്റിക് പാർക്കിംഗ് ഉണ്ട്. ഈ ബട്ടൺ നോക്കിക്കഴിഞ്ഞാൽ വണ്ടി താനെ കയറി പാർക്കാവും. നമ്മൾ ഇവിടെയൊക്കെ പാർക്കിങ് എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ വലിയ ഹോട്ടൽസും. ഇവിടുത്തെ തിരക്കൊക്കെ എല്ലാവരും റൈറ്റ് സൈഡിലാണ് വന്നത് കേട്ടോ. ഈ റൈറ്റ് സൈഡിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. റിസോർട്ടാണെന്ന് തോന്നുന്നു അല്ലേ? റിസോർട്ടിലേക്ക് കയറാണ്. എവിടെ നീ ധൈര്യം കിട്ടിയെന്ന് എനിക്ക് അറിയത്തില്ല. കടലുണ്ടോ അവിടെ? ഇന്റർനെറ്റ് ചേർക്കണ്ടോ? ഈ ചെടിയുണ്ട്, റഷ്യ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഈ കാറ് കണ്ടിട്ടുണ്ടോ? ഈ കാറ് ഈ കിടക്കുന്ന വണ്ടികൾക്ക് ലെഫ്റ്റിലോട്ട് തന്നെ നമ്മൾ കയറി കുഴിക്കത്തോണ്ട് ഇടുന്നതാണ്. ഇതാണ് പേര്. നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് ബാക്കിൽ തന്നെ കടൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാം. അതെ, ഫുഡ് കോർട്ടിൻ്റെ ഭാഗത്തേക്ക് എത്തി. അടച്ചോ മേലത് അടയ്ക്ക. ലൈറ്റ്സ് വീഴുന്നുണ്ട്. അല്ല, ആ ബിൽഡിങ്സിലൊക്കെ ലൈറ്റ്സ് വീഴുന്നുണ്ട്. ഇനി ഭയങ്കര ഭംഗിയാണ് ഇവിടെ. അപ്പോൾ ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഇവിടെ നിന്ന് ഐസ്ക്രീം കുടിച്ചു. ഇവിടെ തന്നെ കുടിക്കാം അല്ലേ? വാ, 20 റിയാലിന് ഫുൾ ഓപ്പൺ ആണ് കേട്ടോ. ഈ പാർക്ക് ഇതിൻ്റെ മേലിൽ നിന്നാണ് നമ്മളിപ്പോൾ കിടന്ന് കറങ്ങിയത്. കാണുന്നതാണ് ഫുഡ് കോർട്ട്.
അത്ര എക്സ്പെൻസീവ് അല്ല ആക്ച്വലി, കുഴപ്പമില്ലാത്ത പ്രൈസൊക്കെയാണ്. എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളതും കാണും. ഒന്ന് പടത്തിൽ കാണുന്നത് അതാണ് കണ്ടായിരുന്നു നല്ല പടത്തിൽ, പക്ഷെ വെള്ള താഴെയാണ്. ഇവിടെ ഇരുന്ന് കഴിക്കാന്ന് വെച്ച് അവിടെ ഇരിക്കാം. ഡസ്റ്റ്ബിനൊക്കെ കണ്ടോ, ഇത്രേ ഉള്ളൂ ഡസ്റ്റ്ബിനാണ്. നമ്മൾ കുറേ നേരം തപ്പി, റിപ്ലൈ കിട്ടി. കുറവാണ് ഡസ്റ്റ്ബിനൊക്കെ കമ്പാരിറ്റീവ്ലി, സ്ഥലം ഭയങ്കര വലുതും. ആ ഡസ്റ്റ്ബിൻ ആണെന്ന് എനിക്ക് തോന്നിയില്ല. ഞാൻ വിചാരിച്ചാൽ എന്തോ ഡസ്റ്റ്ബിൻ എവിടെ വെച്ചേക്കണം എന്നൊക്കെ പറയാറ്, അതിനടുത്ത് നിന്ന് കറങ്ങി. ഓക്കെ, ഐസ്ക്രീം ഇരിക്കുന്നുണ്ടല്ലോ എൻ്റെ അടുത്ത് വണ്ടി എടുക്കാൻ പറഞ്ഞേ. നല്ലതാണ്.